തുടച്ചുമാറ്റപ്പെട്ട ഒരു നാടിൻ്റെ നേർക്കാഴ്ചയാണ് കവളപ്പാറ. ഒരൊറ്റ നിമിഷം കൊണ്ട് നാടിനെ തുടച്ചു മാറ്റപ്പെട്ട കഥയാണ് കവളപ്പാറയുടേത്. ആ ദുരന്തത്തിന് ഒരാണ്ട് തികയുമ്പോഴും മുറിവുണങ്ങാതെ വേദനിക്കുകയാണിവർ. ഒരു നിമിഷ നേരം കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട് സമ്പാദ്യം മുഴുവൻ കൺമുന്നിൽ ഒലിച്ചു പോകുന്നത് സഹായതയോടെ നോക്കി നിൽക്കാൻ വിധിക്കപ്പെട്ടവരാണിവർ. 100 ഏക്കറിലധികം വരുന്ന പ്രദേശത്തേക്കാണ് കവളപ്പാറയിലെ മുത്തപ്പൻ മല ഇടിഞ്ഞു താഴ്ന്നത്. പിന്നെ എല്ലാം മണ്ണിനടിയിലായി. ഒപ്പം കുറേയേറെ മനുഷ്യജീവനുകളും അവരുടെ സ്വപ്നങ്ങളും. 2019 ഓഗസ്റ്റ് 8 രാത്രി 7:55 ദുരന്തമുണ്ടാകുന്നത്. എന്നാൽ പിറ്റേ ദിവസം 10 മണിയോടെയാണ് സംഭവം പുറംലോകം അറിയുന്നത്. 100 ഏക്കറിലധികം വരുന്ന പ്രദേശത്തേക്ക് 20 അടിയിലധികം താഴ്ചയിലേക്കാണ് മണ്ണ് പതിഞ്ഞത്. 59 ആളുകളും 42 വീടുകളും മണ്ണിനടിയിലായി. 9 ഓഗസ്റ്റ് രാവിലെ 11 അഗ്നിരക്ഷാസേനക്ക് സ്ഥലത്തെത്താൻ സാധിച്ചത്. 12:30 4 വയസ്സുകാരി അനഘയെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തിയെങ്കിലും ആശുപത്രിയിലേക്കുള്ള വഴിമധ്യേ മരിച്ചു. 18 ദിവസം നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ 48 പേരെ മണ്ണിനടിയിൽ നിന്ന് കണ്ടെത്തി. മണ്ണിനടിയിൽ 11 പേർ ഇന്നും നാടിൻ്റെ നൊമ്പരമാണ്. കവളപ്പാറ ദുരന്തത്തിൽ സാധാരണക്കാരായ മനുഷ്യർക്കൊപ്പം കണക്കിന് കുടുംബങ്ങളുടെ ജീവിതോപാധിയായ കൃഷിഭൂമിയും നശിച്ചു. മുത്തപ്പൻ കുന്നിലെ 30 ഏക്കറോളം വരുന്ന കൃഷിയും മണ്ണടിഞ്ഞ വയലിലെ 20 ഏക്കറോളം വരുന്ന കൃഷിയും ഇല്ലാതായി. ദുരന്ത സമയത്ത് തന്നെ ഉന്നത കൃഷി ഉദ്യോഗസ്ഥർ കവളപ്പാറയിലെത്തി റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. എന്നാൽ ഭൂമിയടക്കം കൃഷിനഷ്ടമായവരുടെ കാര്യത്തിൽ ഒരു ഉത്തരം പറയാൻ പോലും കൃഷിവകുപ്പ് തയ്യാറായില്ല. ദുരന്ത ഭൂമി അതുപോലെ ദിവസവും കാണുന്നത് തന്നെ നാട്ടുകാർക്ക് വിഷമമുണ്ടാക്കുന്നുണ്ട്. ഈ മേഖലയിൽ വീണ്ടും കൃഷി ഇറക്കാൻ അനുമതി നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഉരുൾപൊട്ടലിൽ മാഞ്ഞുപോയ കവളപ്പാറയെ സർക്കാർ കൈപിടിച്ചുയർത്താൻ ആവുന്നതും ശ്രമിക്കുന്നുണ്ട്. MLA PV അൻവറിൻ്റെ നേതൃത്വത്തിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. മരിച്ചവരുടെ 59 കുടുംബങ്ങൾക്ക് 4 ലക്ഷം രൂപ വീതം 2.36 കോടി രൂപ സർക്കാർ നൽകി. വീടുകളിൽ വെള്ളം കയറി നാശമുണ്ടായവർക്ക് 10,000 രൂപ വീതവും വിതരണം ചെയ്തു. ഭൂമിയും വീടും വാസയോഗ്യമല്ലാത്ത 102 കുടുംബങ്ങൾക്ക് ഭൂമിക്ക് 6 ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 63 കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ 4 ലക്ഷം രൂപ വീതവും അനുവദിച്ചിട്ടുണ്ട്. പേരിലെ വ്യത്യാസം, ബാങ്ക് അക്കൗണ്ടിലെ അവ്യക്തത, ആളുകൾ മരിച്ച കുടുംബത്തിലെ അവകാശ തർക്കം എന്നിവ കാരണം ചുരുക്കം ചിലർക്ക് സഹായം ലഭിക്കാൻ കാലതാമസവുമുണ്ടായി. പ്രളയം നേരിട്ട കുടുംബങ്ങളെ വിവിധ ക്യാമ്പുകളിലായി വിന്യസിച്ചു. പോത്തുകളിലെ ക്യാമ്പിന് മാത്രം 10 ലക്ഷത്തോളം രൂപയാണ് ഇതിനകം ചെലവഴിച്ചത്. കവളപ്പാറയിൽ ഭൂമി നഷ്ടപ്പെട്ടവർക്ക് സർക്കാർ ഭൂമി നൽകി. സുമനസുകളുടെ സഹായത്താൽ നിരവധി വീടുകളാണ് ഒരുങ്ങുന്നത്. കേരള മുസ്ലിം ജമാഅത്ത്, MA യൂസുഫലി, ഉജാലാം, ഇങ്ങനെ വ്യത്യസ്ത സമൂഹത്തിൻ്റെ നാനാതുറകളിലുള്ള സംഘടനകളും വ്യക്തികളും കൂട്ടായ്മകളും നിരവധി വീടുകളാണ് ഇവർക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇതിനകം തന്നെ നിരവധി വീടുകൾ ഇവർക്ക് കൈമാറി. ബാക്കിയുള്ള വീടുകളുടെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.